ഒപ്പീനല്ലോ നമ്മള് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നേ. എത്ര സമയം ഒക്കെ നീ വന്നിട്ടല്ലോ പോയത്. എടാ മറ്റേ പാർവതി പാർവതി അമ്മേറ്റി പോയോ? എം അസക് തൊപ്പി. തൊപ്പിനെ കുറിച്ച് നമ്മൾ ഓൾറെഡി ഇതിനു മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങേര് ഒരു യൂട്യൂബറാണ്, ഒരു ലൈവ് സ്ട്രീമറാണ്, ഗെയിമറാണ്. എല്ലാത്തിനുപരി അങ്ങേരുടെ വീഡിയോ നമുക്ക് നല്ല രീതിയിൽ എൻ്റർടൈൻ ചെയ്യാൻ പറ്റും. അതായത് നല്ല രീതിയിൽ അങ്ങേരുടെ വീഡിയോ കാണുമ്പോൾ നമ്മൾ അറിയാതെ ചിരിച്ചു പോകും. എന്ന് വെച്ചാൽ എല്ലാ വീഡിയോസും അതുപോലെയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ചില വീഡിയോസ് നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വീഡിയോസും അങ്ങേര് ചെയ്യാറുണ്ട്. സോ എന്തായാലും തൊപ്പിയുടെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻ്റർവ്യൂ ഇപ്പോൾ ഏതാണ്ട് 1 മില്യൺ കഴിഞ്ഞു ഓൾറെഡി. അതിൻ്റെ വ്യൂസ് 1 മില്യൺ കഴിഞ്ഞു. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് ചോദിക്കണം, ഒരു ദിവസം പോലും ആയില്ല അതിന് മുന്നേ 1 മില്യൺ വ്യൂസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങേരുടെ വീഡിയോ കാത്തിരിക്കുന്ന എത്രത്തോളം ആൾക്കാരുണ്ട് എന്ന്, അല്ലെങ്കിൽ അങ്ങേരുടെ ഐ മീൻ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ നമ്മൾ ഒരാളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുമല്ലോ. സോ അതിന് വേണ്ടി കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എന്തായാലും പലർക്കും ഉണ്ടാകുന്ന ഡൗട്ടാണ് തൊപ്പി എങ്ങനെ ഇങ്ങനെയായി, അല്ലെങ്കിൽ തൊപ്പി ഇത് അഭിനയിക്കുന്നതാണോ, അല്ലെങ്കിൽ റിയലായിട്ട് തൊപ്പി ഇങ്ങനെ തന്നെയാണോ എന്നുള്ള ഡൗട്ട് പലർക്കും ഉണ്ട്, എനിക്കും ഉണ്ട്. സോ തൊപ്പി അതിനെക്കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഒന്ന് കേട്ടോക്കാം. ഞാൻ നല്ല രീതിയിൽ ഗെയിമിന് അഡിക്റ്റ് ആയിന്. ഈ കുറെ കൊല്ലായിട്ട് ഗെയിം അല്ലാണ്ട് ഫുഡ് കഴിക്കും, ഗെയിം കളിക്കും, ഉറങ്ങും. ഫുഡ് കഴിക്കും, ഗെയിം കളിക്കും, ഉറങ്ങും. ഇത് മാത്രമാണ് എൻ്റെ റുട്ടീൻ. അങ്ങനെ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ പുറത്തിറങ്ങാണ്ട് കുറേ കാലം ഉള്ളിൽ തന്നെ ഇരുന്നിരുന്ന് അങ്ങനത്തെ ആ ഒരു കംഫർട്ട് സോണിലും വീണ് പോയതാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ട് സൂയിസൈഡ് ചെയ്ത്. അതിന് ശേഷം പിന്നെ ഞാൻ തീരെ പുറത്ത്, അതിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലും പുറത്തിറങ്ങും സിനിമക്ക്, അങ്ങനെ എന്തെങ്കിലും ആയിട്ട് പുറത്തിറങ്ങും. ഇടയ്ക്ക് ഫ്രണ്ട് സൂയിസൈഡ് ചെയ്തതിന് ശേഷം പിന്നെ തീരെ ഇറങ്ങില്ല, ഉള്ളിൽ തന്നെ ആയി. ഇറങ്ങാൻ തോന്നുന്നില്ല. ഗെയിമിന് അഡിക്റ്റ് ആയി അങ്ങനെ ഇരുന്നു പോയതായിരുന്നല്ലേ. ഓക്കെ, അപ്പൊ വീട്ടുകാരൊക്കെ ചോദിക്കുമ്പോ അവര് ചോദിക്കില്ല എന്താ പുറത്തേക്ക് ഇറങ്ങാത്തെ, ഇങ്ങനെ ഇരിക്കണേ എന്തിനാന്നൊക്കെ ചോദിക്കാറില്ല? അവര് ചോദിക്കുമ്പോ എനിക്ക് കയ്യിലാന്ന് പറയും. പിന്നെ ഞാൻ ഇറങ്ങിയ എന്തെങ്കിലും ആയിട്ട് പ്രശ്നമാവും, എന്തെങ്കിലും ആയിട്ട് എന്താ അവരെ പറയിപ്പിക്കുന്ന അവർക്ക് അറിയാം. അതുകൊണ്ട് പിന്നെ അധികം സംസാരിക്കലില്ല, അധികം ചോദിക്കലില്ല. എന്ത് പറയിപ്പിക്കുന്നു? നല്ല കുട്ടിയായിട്ടിരിക്കില്ലേ തൊപ്പി? അപ്പൊ പുറത്തിറങ്ങി കഴിഞ്ഞാ എന്ത് ചെയ്യാനാ? ഞാൻ കഴിഞ്ഞ കുറെ കാലമായിട്ട് എന്റെ ഉപ്പാനോട് സംസാരിക്കലില്ല. ഉപ്പാനോട് കൊണ്ടല്ല, ഞാൻ പണ്ട് 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂള് വിട്ട് വന്നിട്ട് ഒരു കടയിൽ കയറിയിട്ട് മൊത്തം പൈസ എടുത്ത് ഒറ്റ ഓട്ടം ഓടി, മൊത്തം അടിയിലാക്കിയിട്ട് ഒറ്റ ഓട്ടം ഓടി, പൈസ ഇങ്ങനെ വേറിക്കൊണ്ട് ഓടി റോട്ടിൽ കൂടെ. അതിൻ്റെ ട്രെയിൽസ് വെച്ച് നാട്ടുകാർ വന്ന് പിടിച്ച്, ബാക്കുന്ന വന്ന് പിടിച്ച്, നാട്ടുകാർ പിടിച്ച് കെട്ടിയിട്ട് മൊത്തം ഇങ്ങനെ നാട്ട് റോട്ട് മൊത്തം നടത്തിച്ച്, എന്നിട്ട് എൻ്റെ ഉമ്മാനെ വിളിപ്പിച്ച്, എൻ്റെ ഉമ്മ വന്നിട്ട് ഉമ്മ റോട്ട് വന്ന് ബോധം കെട്ട് വീണ്. അതിന് ശേഷം ഉപ്പാനോട് മിണ്ടല്ല. അതിന് ശേഷം വീട്ടിലും നമുക്ക് നാട്ടിലും എല്ലാം അങ്ങനത്തെ ഒരു ഇതായി, മനസ്സിലായോ? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങില്ല. ഞാൻ എന്തിനാണോ ചെയ്ത്, ആ പണ്ടൊരു ഗെയിം ബോയ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഇങ്ങനെ ഗെയിം കളിക്കുന്ന ഒരു സാധനമുണ്ട്, വീട്ടിൽ അതിന് പൈസ ചോദിച്ചാൽ തരൂല, ഹറാമാണ്. എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ഇസ്ലാം ബാക്ക്ഗ്രൗണ്ടാണ്. മ്യൂസിക് കേൾക്കാൻ പറ്റില്ല, സിനിമ കാണാൻ പറ്റൂല, പിന്നെ എല്ലാം ഹറാമാണ്, ലോകത്തെല്ലാം ഹറാമാണ്. അപ്പം ഗെയിം ബോയ്ക്കൊന്നും പൈസ ചോദിച്ചാൽ ജന്മത്തിൽ തരൂല, എനക്ക് വേറെ വഴിയില്ല. ഞാൻ സ്കൂൾ തൊട്ട് ബാഗും വീട്ടിൽ റൂമിൽ വെച്ചിട്ട് പോയി ആദ്യം കണ്ട കടയിൽ കയറി ഉള്ള പൈസ അങ്ങനെ എടുത്ത് കയ്യിൽ അങ്ങനെ തന്നെ മടിയിൽ അങ്ങനെ വാരി എടുത്തിട്ട് ഓടി. അങ്ങനെ അതിന് ശേഷം അതാ ഞാൻ പറഞ്ഞത്. വീട്ടിൽ നിന്ന് പൈസ തരാത്തോണ്ടാണ് തൊപ്പി അത് അങ്ങനെ എടുക്കാൻ നോക്കിയതല്ലേ? വീട്ടിൽ പൈസ തരാത്തോണ്ടല്ല, വീട്ടിലെ ഇത് അങ്ങനെയാണ്, അങ്ങനെ ചോദിക്കുന്നത് പോലും ഇതാണ്. തൊപ്പി ഈ പറയുന്നത് ശരിയാണോ തെറ്റാണോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായാലും തൊപ്പി പറഞ്ഞത് ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അതായത് ഇതിലിപ്പോൾ തൊപ്പി ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെ റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇങ്ങനെ ഒരു ഡിപ്രഷൻ എന്ന് ഞാൻ പറയുന്നില്ല. സോ എന്തായാലും ആൾക്കാരെ കാണുമ്പോൾ ആ ഒരു പേടിയും, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് തൊപ്പി മാറിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണക്കാർ തൊപ്പിയുടെ വീട്ടുകാർ തന്നെയാണ്. കാരണം 9ാം വയസ്സിലാണ് തൊപ്പി ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തത്. അതായത് പീടെ നിന്ന് പൈസ എടുത്ത് ഓടും, അല്ലെങ്കിൽ എന്തൊരു ഒരു ഇത് വാങ്ങാൻ വേണ്ടിയിട്ട്. അത് അതിന് ശേഷം ഉപ്പ തൊപ്പിയോട് മിണ്ടിയിട്ടില്ല ഏതാണ്ട് 10 വർഷത്തോളമായി. കാരണം തൊപ്പി ഇങ്ങനെ ഒരു സാധനം വാങ്ങാനായിട്ട് പീടെ നിന്ന് പൈസ കട്ടിട്ട് ഓടുന്നതൊക്കെ തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ തൊപ്പി ചെയ്ത പ്രായം കൂടി ഒന്ന് നിങ്ങൾ ആലോചിക്കണം. കാരണം 9ാം ക്ലാസ് ഏതാണ്ട് 14 വയസ്സുള്ള ടൈമാണ്, ഒരു ചെറിയ പ്രായത്തിലാണ് ഈ ഒരു തൊപ്പി ഇതുപോലുള്ള ഒരു കാര്യം ചെയ്തത്. സോ അന്ന് ആ തൊപ്പിയുടെ വീട്ടുകാർ അതൊക്കെ ചേർത്ത് പിടിച്ച്, അല്ലെങ്കിൽ ഓക്കെ സാറുള്ള പോട്ടെ, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തൊപ്പിയോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവർ കുറച്ചുകൂടി തൊപ്പിനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും തൊപ്പി ഇതുപോലെ ആവത്തില്ല എന്ന് മാത്രമേ എനിക്ക് പറയാൻ തോന്നുന്നുള്ളൂ. കാരണം
നമുക്ക് ഒരു ഇതുണ്ട്, എന്താ പറയുക, നമ്മൾ വളർന്നു വരുന്ന ചുറ്റുപാട് അല്ലെങ്കിൽ നമ്മൾ വളർന്നു വരുന്ന ഫാമിലി ഇതിനൊക്കെ അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ആറ്റിറ്റ്യൂഡും അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മാറി മാറി വരുന്നത്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഇപ്പോൾ തൊപ്പി ഇങ്ങനെ ആവുന്നതിൻ്റെ ഒരു പരിധി വരെ റീസൺ ചിലപ്പോൾ വീട്ടുകാരാവാനും ചാൻസ് ഉള്ളത്. ഭയങ്കര സ്ട്രോങ് ഇസ്ലാം ബാക്ക്ഗ്രൗണ്ട്, ഇങ്ങനത്തെ അത്ര സ്ട്രിക്റ്റ് ഇതിൽ ഞാൻ വളർന്നു മനസ്സിലായ. അപ്പോൾ അങ്ങനെ പറ്റിയതാണ്. പിന്നെ അതിനുശേഷം ഉപ്പാനോട് വേണ്ടിയിട്ടില്ല, ഇതുവരെ വേണ്ടിയിട്ടില്ല. ഉപ്പ സെയിം വീട്ടിൽ തന്നെ, എന്റെ വീട്ടിൽ തന്നെ എന്റെ ഒന്നിച്ചിരിക്കും. അല്ല സോറി, എന്റെ സെയിം, ഞാൻ താമസിക്കുന്ന സെയിം വീട്ടിൽ തന്നെയാണ്. എല്ലാ ദിവസവും വരികയും ചെയ്യും, ഫുഡ് കഴിക്കും, അവിടെ തന്നെ ഉറങ്ങുന്ന എല്ലാം. നമ്മൾ രണ്ടാളും ഒരു വീട്ടിൽ തന്നെ, പക്ഷെ സംസാരിക്കില്ല. അതിന്റെ ഒരു ഇത്. അപ്പൊ ഇത്രയും റെസ്ട്രിക്റ്റ് ആയ ഒരു ഫാമിലി ഇങ്ങനെ ഒരു ലൈവും കാര്യങ്ങളൊക്കെ വീട്ടിൽ ഇങ്ങനെ നടക്കുമ്പോൾ അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് അവർ സംസാരിക്കാറുണ്ടോ? ഞാൻ ഓരോ ലൈവ് വരുന്നത് ഓരോ യുദ്ധം കഴിഞ്ഞിട്ടാണ്. കാരണം വീട്ടുകാരെ മാത്രമല്ല, ഈ കുടുംബക്കാരെന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. ഇങ്ങനെ ഇടക്കിടക്ക് വന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ചെയ്യുന്നതെല്ലാം അള്ളാഹ്ക്ക് നിരക്കാത്തതാണ്, ഹറാമാണ്, അങ്ങനത്തെ രീതിയിൽ വന്ന് പറയും. ആ പറയുന്ന മാത്രല്ല, ഇടക്കിടക്ക് വന്ന് അടങ്ങാറാക്കും, ടോർച്ചറാണ്. അപ്പോ അവരൊരു ഫൈറ്റ് ചെയ്യും. ഞാൻ ഫൈറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ എല്ലാ ഓരോ സ്ട്രീം തുടങ്ങുമ്പോൾ ഇങ്ങനെ ഇവരായിട്ട് ജയിച്ചിട്ട് വേണം എനിക്ക് സ്ട്രീം തുടങ്ങാൻ. ഇങ്ങനെ ഇടക്കിടക്ക് വന്ന് തളർത്തും, നാട്ടുകാരായാലും വീട്ടുകാരായാലും. എൻ്റെ സ്വന്തം അനിയൻ പോലും സപ്പോർട്ട് ഇല്ല. അനിയനെ നടക്കാൻ എനിക്ക് അഗേൻസ്റ്റാണ്, വീട്ടുകാർ ഒന്നിച്ചാണ്. ഞാൻ കുറച്ചേനെ മാറി, വീട്ടിൽ നിന്ന് മാറി പോകാൻ ഇപ്പോൾ ഒരു സ്ഥലമൊന്നുമില്ല. സോ തൊപ്പി പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ തൊപ്പി ഇങ്ങനെയൊക്കെ മാറാം ഒരു പരിധിയുടെ റീസൺ അവരുടെ വീട്ടുകാരും അല്ലെങ്കിൽ ആ ഒരു ചുറ്റുപാടും തന്നെയാണ്. അല്ലാതെ തൊപ്പി ഒരിക്കലും ഇങ്ങനെ ആവത്തില്ല. കാരണം ആ ചെറുപ്പത്തിലുണ്ടായ ഒരു പ്രശ്നത്തെ തുടർന്നാണ്, അതുകൂടാതെ ഫ്രണ്ടിൻ്റെ സൂയിസൈഡ്, അങ്ങനെ കുറേ കാര്യങ്ങൾ തൊപ്പിയുടെ ഉള്ളിലുണ്ട്. ആ തരത്തിലുള്ള ഒരാളാണ് ഇങ്ങനെ പുറത്ത് ഇങ്ങനെ ചിരിച്ചും കളിച്ചും അല്ലെങ്കിൽ ഒച്ചയാക്കി കൊണ്ടൊക്കെ നിൽക്കുന്നത്. പക്ഷെ ഉള്ളിൽ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. എന്നാൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് വരുന്ന ഒരാൾ ഉറപ്പായിട്ടും ഈ ഒരു രീതിയിലേക്ക് മാറത്തേ ഉള്ളൂ. വെറുതെ അല്ല തൊപ്പിക്ക് ആ റൂമിൽ നിന്ന് പുറത്തിറങ്ങുമ്പോണ്ടാന്ന്, തൊപ്പി ഈ ഒരു വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, എനിക്ക് റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പേടിയാണ്, ആൾക്കാരെ കാണുമ്പോൾ പേടിയാണ്. ആ ഒരു രീതി മെൻറ്റാലിറ്റിക്ക് വരാനുള്ള റീസൺ തൊപ്പിക്ക് അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്നുണ്ടായ ഒരു അനുഭവം അല്ലെങ്കിൽ ആ ചെറുപ്പത്തിലുണ്ടായ ആ ഒരു എന്താ പറയുക പൈസ മോഷ്ടിച്ചപ്പ് ഉണ്ടായ ആ ഒരു അനുഭവം ഒക്കെ തന്നെ ആയിരിക്കാനാണ് റീസൺ. കാരണം തൊപ്പി ആ ചെറിയ വയസ്സിൽ തെറ്റ് ചെയ്തപ്പോൾ അത് ചേർത്ത് പിടിച്ച് അത് തെറ്റ് തിരുത്തി കൊടുക്കാതെ അല്ലെങ്കിൽ ഇനിയിങ്ങനെ ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാത്തതിന് പകരം ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ബാക്കി സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന കളിയാക്കലും ഒറ്റപ്പെടുത്തലൊക്കെ ഉണ്ടാകുന്ന ടൈം ഉറപ്പായിട്ടും ആൾക്കാർ ചേഞ്ച് ആവും അല്ലെങ്കിൽ മെൻ്റലി ആൾക്കാർ മൊത്തത്തിൽ മാറും. അത് തന്നെ ആയിരിക്കും ഒരു പക്ഷേ തൊപ്പിക്ക് സംഭവിച്ചിട്ടുണ്ടാവുമോ എനിക്കറിയില്ല. എന്തായാലും തൊപ്പി പറഞ്ഞ ആ ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. മതം അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ ഒട്ടുമിക്ക കുറേ വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, ഏത് മതം ആയിക്കോട്ടെ, എല്ലാ മതത്തിലും ഈ മതത്തിൽ വിശ്വാസമൊക്കെ നല്ലതാണ്. പക്ഷേ ഈ മതമാണ് എല്ലാം അല്ലെ, മതമാണ് ജീവിതം എന്ന് പറഞ്ഞ് നടക്കുമ്പോഴാണ് കൂടുതൽ കുഴപ്പമുണ്ടാകുന്നത്. അത് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്. പിന്നെ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്ത് എന്തിനാന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ എന്തെങ്കിലും പൊട്ടത്തരോ തെറ്റോ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഒറ്റപ്പെടുത്തുന്നതിന് പകരം അവരെ കൂടെ നിർത്തിയിട്ട് ഓക്കെ ഇനി ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ അവരെ ആ ഒരു തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അല്ലെങ്കിൽ ആ തെറ്റിൽ നിന്ന് തിരുത്തുക അവരായിട്ട് കുറച്ചുകൂടി അല്ലെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താതെ അവരായിട്ട് കൂടെ നിൽക്കുക. ഇതാണ് മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അവന് മനസ്സിലാവും ഓക്കെ ഞാനിപ്പോൾ ചെയ്ത തെറ്റാണ് ഇനി ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നൊരു ബോധം അവന് വരും. സോ ഇത് ഞാൻ പറഞ്ഞ് മനസ്സിലാവില്ലോ എന്ന് എനിക്കറിയില്ല. സോ എന്തായാലും ഇത്രേ പറയാനുള്ളൂ.